എന്തിനും ഏതിനും മരുന്ന് വാങ്ങിക്കഴിച്ച് ആത്മനിർവൃതി നേടിയിരുന്ന നാം മലയാളിക്ക് ഈ കൊറോണ കാലത്ത് മരുന്നിന് പോലും മരുന്നുകൾ വേണ്ടത്രേ. കൊറോണ ഭീതിയും ലോക്ക്ഡൗണുമെല്ലാം വന്നതോടെ സംസ്ഥാനത്തെ മരുന്ന് വിൽപ്പന പത്തിലൊന്നായി കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. ഉള്ള മരുന്നെല്ലാം വാങ്ങിക്കഴിച്ച് സ്വയം ചികിത്സിക്കുന്ന മലയാളിയുടെ ഈ മനോഭാവം ഈ കൊറോണ കാലത്തോടുകൂടിയെങ്കിലും മാറിയാൽ മതിയായിരുന്നു. അത്രമാത്രമേ പറയാനുള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ താമസിക്കുന്ന ഒരു വ്യക്തി അങ്ങ് കാസർഗോഡ് ജില്ലയിൽ കൂടിയെങ്ങാനും ഒരു ജലദോഷത്തിൻ്റെ ലക്ഷണം പോയാൽ പോലും കുറച്ചുനാൾ മുമ്പ് വരെ നേരെ ഓടും മെഡിക്കൽ സ്റ്റോറിലേക്ക്. അവിടെ ചെന്ന് ഒരു പാരസെറ്റമോൾ ഗുളികയെങ്കിലും വാങ്ങിക്കഴിച്ചാലേ അദ്ദേഹത്തിന് തൃപ്തിയാകൂ. അസുഖമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മരുന്ന് കഴിച്ചാലല്ലേ സേഫാകൂ. അതിശയോക്തി കലർത്തിയാണ് ഇത് പറഞ്ഞതെങ്കിലും കുറച്ചുനാൾ മുമ്പ് വരെ, അതായത് കൊറോണ വന്ന് ലോക്ക്ഡൗണൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ, ഒരു ശരാശരി മലയാളിയുടെ മനസ്സിൽ രൂഢമൂലമായി തറച്ചിരുന്ന ഒരു ചിന്താഗതി ഇതായിരുന്നു. ആ മലയാളിയെയാണ് എന്തിനുമേതിനും മരുന്ന് കഴിക്കേണ്ട കാര്യമില്ലെന്ന് ഈ കോവിഡ് ലോക്ക്ഡൗൺ കാലം പഠിപ്പിക്കുന്നത്. മാസം ശരാശരി 900 കോടി രൂപയുടെ മരുന്നുകൾ വിറ്റിരുന്ന കേരളത്തിൽ കോവിഡ് ലോക്ക്ഡൗണിലെ ആദ്യഘട്ടത്തിൽ വിറ്റത് വെറും 50 കോടിയിൽ താഴെ മാത്രം മരുന്നുകൾ. നമ്മളാരും പറയുന്ന കണക്കല്ലിത്, സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിൻ്റേതാണ് ഈ കണക്ക്. എങ്ങനെ നോക്കിയാലും ലോക്ക്ഡൗൺ കാലത്ത് കൂടിയാൽ 100 കോടിയിൽ താഴെ രൂപയുടെ മരുന്ന് വിൽപ്പനയേ നടക്കൂ. നാം മലയാളികൾക്ക് 800 കോടി രൂപയുടെ മരുന്നില്ലാതെയും ജീവിക്കാനാകുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ഉടൻ സംസ്ഥാനത്തെ മെഡിക്കൽ സ്റ്റോറുകളിൽ വൻ തിരക്കായിരുന്നു. മിക്കവരും വാങ്ങി സൂക്ഷിച്ചത് പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രതിവിധിയായി പതിവായി കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ. ഡോക്ടറുടെ കുറിപ്പടി വേണ്ടാത്ത ഈ മരുന്നുകൾ താരതമ്യേന വില കുറഞ്ഞവയാണ്. ലോക്ക്ഡൗൺ കാലത്ത് ശ്രദ്ധേയമായ ഒരു കാര്യം ആൻറ്റിബയോട്ടിക്കുകളുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞുവെന്നതാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ നൽകാറില്ല. സംസ്ഥാനത്ത് ഇപ്പോൾ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണവും തീരെ കുറവാണ്. എങ്കിലും ഈ അടിയന്തര സാഹചര്യത്തിൽ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ജില്ലാതലങ്ങളിൽ മെഡിക്കൽ ഷോപ്പുകളുമായി ചേർന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും മരുന്നുകൾ ലഭ്യമല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നിന്നും എത്തിക്കാൻ സംവിധാനം ഒരുക്കുന്നതിനായാണ് ഇത്. കാര്യങ്ങളൊക്കെ ശരി തന്നെ. പക്ഷേ മലയാളികൾ എന്തിനുമേതിനും മരുന്ന് കഴിച്ചിരുന്നത് ഒരു മാറ്റേണ്ട ദുശീലമാണെന്ന നഗ്നസത്യമാണ് ഈ കൊറോണ കാലത്ത് വെളിവായത്. ഏതായാലും പ്രബുദ്ധ മലയാളീസ് വെറുതെ ഇല്ലാത്ത അസുഖത്തിന് മരുന്ന് കഴിക്കുന്നത് മറ്റൊരസുഖം തന്നെയാണ്. മനോഭാവത്തിന് ചികിത്സ വേണ്ട മറ്റൊരു ഗുരുതരമായ അസുഖം. ന്യൂസ് ഡെസ്ക്, തത്വമയി ന്യൂസ്.